എല്ലാവർക്കും ഇലക്ട്രോണിക്സ് മലയാളം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ടൊരു സൈറൻ ആർഡിനോ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നാണ് ഈ വീഡിയോ കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ആർഡിനോ ഓഫ് കോഴ്സ് വേണം. പിന്നെ കൂടാതെ നമുക്ക് വേണ്ടത് ഒരു സ്പീക്കറാണ്. പിന്നെ നമ്മൾ എടുക്കുന്ന പിന്ന് 13ാമത്തെ വെറും 2 കണക്ഷൻ ആവശ്യമുള്ളൂ. ഒരു 13ാമത്തെ പിന്നുള്ളൊരു കണക്ഷനും പിന്നെ ഒരു ഗ്രൗണ്ട് കണക്ഷനും നമ്മുടെ സ്പീക്കറിലേക്ക് കണക്ട് ചെയ്യാനുള്ള 2 വയർ. അത് നമ്മൾ ആദ്യം കണക്ട് ചെയ്ത് വെക്കുകയാണ്. ഞാൻ ആദ്യം 13ാമത്തെ പിന്നിൽ നിന്നാണ് ആദ്യത്തെ കണക്ഷൻ എടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാം. ഇനി നമുക്ക് ഗ്രൗണ്ട് കണക്ട് ചെയ്യണം. സ്പീക്കറിലേക്ക് ഗ്രൗണ്ട് കണക്ട് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഗ്രൗണ്ട് എന്ന് ലേബൽ ചെയ്ത ഭാഗത്തുനിന്ന് ഒരു കണക്ഷൻ എടുക്കുകയാണ്. ഇനി നമുക്ക് സ്പീക്കറിനെ മാറ്റാൻ അടുത്ത പിന്നിലേക്ക് നമുക്ക് കണക്ഷൻ കൊടുക്കാം. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള സർക്യൂട്ടാണ് ഇത്. സോഫ്റ്റ്വെയർ വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കത് പ്രോഗ്രാം ചെയ്യുക എന്നുള്ളതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് ഈ വീഡിയോ കൂടെ. സോ നമ്മുടെ കണക്ഷൻസ് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമുക്ക് ഈ പ്രോഗ്രാം ഈ ആർഡിനോയ്ക്ക് അപ്ലോഡ് ചെയ്യാം. എന്നതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നതിന് ശേഷം നമുക്ക് എന്താണ് അതിൻ്റെ പ്രോഗ്രാം എന്ന് ഞാൻ ഈ വീഡിയോ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. സോ പ്രോഗ്രാം അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, വളരെ ക്ലിയർ ആയിട്ടുള്ള സൗണ്ടാണ് ഈ ആർഡിനോ കൂടെ നമുക്ക് ലഭിക്കുന്നത്. അത്യാവശ്യം നല്ല ക്ലിയറോടുകൂടി തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രോഗ്രാം എന്താണെന്ന് നോക്കാം.
ഓക്കെ, നമ്മൾ ഒരു സെമി കോളൻ ഇടാൻ മറന്നു, അത് കാരണമാണ് കമ്പൈലർ എററായത്. സോ ഞാൻ ഒന്നുകൂടി കമ്പൈൽ ചെയ്യാണ്. സോ കമ്പൈലിംഗ് സക്സസ് ആയി. ഇനി നമുക്ക് ഈ പ്രോഗ്രാം നമ്മുടെ ആർഡിനോയ്ക്ക് അപ്ലോഡ് ചെയ്യാം. സോ പ്രോഗ്രാം ഇപ്പോൾ അപ്ലോഡ് ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്കൊരു പോലീസ് സൈറൻ നമുക്ക് ആർഡിനോ ഉപയോഗിക്കാം.